വെൽക്കം ബാക്ക് SB വ്ലോഗ്സ് ആൻഡ് എവറിത്തിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ് ക്രിസ്പി പൊട്ടറ്റോ ബൈറ്റ്സ്. വൈകിട്ട് കുട്ടികൾക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. Come on! ക്രിസ്പി പൊട്ടറ്റോ ബൈറ്റ്സിന് വേണ്ടത് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, 1 ഗ്ലാസ് അരിപ്പൊടി, 1 ഗ്ലാസ് വെള്ളം, 3 വെളുത്തുള്ളി മാത്രം മതി, അതിൽ കൂടാൻ പാടില്ല. 3 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, ഓയിൽ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതെങ്ങനെ പാകം ചെയ്യുന്നത് നോക്കാം. നേരെ അടുപ്പ് കത്തിക്കാം. ചട്ടി ചൂടായുണ്ട്, ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആ 3 വെളുത്തുള്ളി ചെറുതാക്കി വഴറ്റിയെടുക്കണം. പൊടിയായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം ചെറുതായിട്ട്. ഓക്കെ, എണ്ണ ചൂടായുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇടാം. ചതച്ച മുളക് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് കരിയരുത്, അപ്പം തന്നെ നമുക്ക് വെള്ളം ഒഴിക്കുക. ഓക്കെ, 1 ഗ്ലാസ് വെള്ളം. പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചേക്കണം, അല്ലെങ്കിൽ അത് വെളുത്തുള്ളിയും ഉണക്കമുളകൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതിട്ടപ്പോൾ തന്നെ വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അരിപ്പൊടി, ഇനി ഇതിലേക്ക് അരിപ്പൊടി ആഡ് ചെയ്യുക. ഇത് പൊടിക്ക് ഈ പത്തിരിക്കൊക്കെ ചെയ്യണമല്ല മിക്സ് ചെയ്തെടുക്കുക. തീ മാക്സിമം കുറച്ച് നോക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മാക്സിമം മിക്സ് ഇതുപോലെ പത്തിരിക്ക് ആക്കുന്ന പോലെ സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട്, നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തെടുക്കണം. ഒരു ചെറിയ കട്ട പോലും പാടില്ല, നന്നായിട്ട് ഇതുപോലെ സോഫ്റ്റായിരിക്കണം. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് പൊടിച്ചിടാം. ജസ്റ്റ് രണ്ടാമത്തെ അടുത്ത എടുക്കുക. അപ്പോൾ രണ്ടാമത്തെ ഉരുളക്കിഴങ്ങും ക്ലിയർ ചെയ്തുകൊണ്ട് അതും ഇടാം. ഇതൊന്ന് ജസ്റ്റ് മാഷ് ചെയ്ത് ഇതിൻ്റെ കൂടെ മാഷ് ചെയ്തെടുക്കാം. ഓൾറെഡി തീ ഓഫ് ചെയ്തൊക്കെയാണ്, എന്നിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, കോൺഫ്ലവർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊരു ബേസിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ നല്ല ചൂടിനാണ് ചെയ്യേണ്ടത്, ചൂടാറാൻ നിൽക്കരുത്, എങ്കിലും എല്ലാം കൂടി മിക്സ് ചെയ്ത് കിട്ടുള്ളൂ. ഓക്കെ, നന്നായിട്ട് പ്രസ് ചെയ്യാം, നല്ല ചൂടുണ്ട്. ചൂട് കൊടുക്കുക തന്നെ ചെയ്യണം. നമ്മൾ പത്തിരിക്ക് കുഴക്കുന്ന പോലെ. ഓക്കെ, പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത് അതുപോലെ. ഇതെല്ലാം കൂടി ഉരുളക്കിഴങ്ങും ഈ ചതച്ച മുളകും എല്ലാം കൂടി മിക്സ് ആകണം. ഓക്കെ, അപ്പം മാക്സിമം ബലം പിടിച്ച് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് പകുതി മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു ഷേപ്പ് പോലെ ആക്കി എടുക്കണം ഗൈസ്. അപ്പം ഞാൻ ഇതുപോലെ കൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ കയ്യിൽ പരട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് ഉണ്ട ഉരുട്ടുക. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് എടുത്തിട്ട് ഇത്രയും സെറ്റ് 2 അറ്റം കളയാം നമുക്ക്. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കുക. പിന്നെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഷേപ്പായിട്ട് എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഓക്കെ, ഇതുപോലെ ആക്കിയെടുക്കാം നമുക്ക്. ഇതെല്ലാം ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പൊരിക്കാനെടുക്കാം. ഇതേപോലെ എല്ലാം സെറ്റ് ചെയ്യണം. ഓക്കെ, മാറ്റി വെക്കുക. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് ഈ 2 സൈഡും ഒന്ന് ക്ലിയർ ചെയ്ത് വെച്ചിട്ട്
ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത്രയും. ഓക്കെ, അത് ആവശ്യമുള്ളവരുടെ ഓരോരുത്തരുടെ ഐഡിയ പോലെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇതുപോലെ ഓരോ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് പൊരിച്ചെടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് ഇത് ഓയിലാണ് പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ചൂടാണ് വരെ വെയിറ്റ് ചെയ്യുക. ചട്ടി ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഇനി ചൂടാണ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ് ഇതിനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓയിലിട്ട് പൊരിക്കാം. ഓക്കെ, ചെറിയ ഒരു വേവ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇത് ഓയിലാണ് ഇത് പാകം ചെയ്യുന്നത്. ഓക്കെ, ഇത് ഓണാക്കിയിട്ട് മാക്സിമം കുറച്ച് വെക്കുക. പിന്നെ ഒരു കാരണവശാലും നമ്മൾ ഇതിട്ട് എല്ലാ നേരവും ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്. ഇത് ഒരു ചെറിയ ബ്രൗണിഷ് വരുമ്പോൾ മാത്രം നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം ചെറിയ വേവായിട്ടൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ ബ്രൗണിഷായി കണ്ടാൽ അപ്പോൾ തന്നെ മറിച്ചിടുക. ഓക്കെ, ആദ്യം ഇട്ട് ഇളക്കരുത്, അല്ലെങ്കിൽ ഇതുപോലെ പൊട്ടി വരും. നോക്കിയിട്ട് എല്ലാ വശം ഒന്ന് വെന്തെടുക്കാൻ ശ്രമിക്കുക. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേകാത്ത സ്ഥലങ്ങളുണ്ടാവും, അതനുസരിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ഉരുളക്കിഴങ്ങിൻ്റെ സ്മെല്ലൊക്കെ നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ സംഭവം റെഡിയാണ്. നമുക്കിത് വേറെ ബൗളിലേക്ക് മാറ്റാം. ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് അടുത്ത ബാക്കിയുള്ളതും കൂടി ഇടാം ചട്ടിയിലേക്ക്. ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ സോസ് മുക്കിയിട്ടാണ് ഇത് ശരിക്കും പറഞ്ഞ കഴിക്കണം. അപ്പം ഞാൻ സോസ് മുക്കി കാട്ടിത്തരാം. ഞാൻ മുക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പിനെസ് ഉണ്ട്. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യണം. എൻ്റെ വാപ്പിൻ്റെ ചാനൽ നിങ്ങൾ എല്ലാ വീഡിയോയും കാണാൻ വേണം, ലൈക്ക് ചെയ്യാൻ വേണം, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം, കമൻറ്റ് ചെയ്യാൻ വേണം, ഷെയർ ചെയ്യാൻ വേണം. വാപ്പിക്ക് സോസ് ആണോ? അപ്പോൾ എനിക്കൊരു കഷ്ടം വായിച്ചെന്ന് സോസ് എടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഗായ്സ് നല്ല കറുമുറുന്നിരിക്കുന്നു. നമ്മളാ സോസിൻ്റെ ഒപ്പം കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. വേറെ ഒന്നും പറയാനില്ല. അസദിന് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ചായക്ക് ഒരു പലഹാരം, പൊട്ടറ്റോ ബൈറ്റ്സ് ചിപ്സ്. വൈകിട്ട് കുട്ടികൾക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലെക്സ്. നമ്മൾ ആദ്യം തന്നെ 3 വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചുകൊണ്ട് അതൊന്ന് ഇതിൽ ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. ഇതെന്ത് സാധനമാണ്? സ്മാഷാ. കോൺഫ്ലെക്സും കോൺഫ്ലവറും. ഇറ്റ്സ് മീ സുനിൽ ബാബു. Thanks for watching my video. Thank you very much.